ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് 7294 രണ്ട് ഐ സി ചേർത്ത് ബ്രിഡ്ജ് ചെയ്തിട്ടുള്ള ഷാനിൻ്റെ ഒരു ബോർഡാണ്. അപ്പോൾ ഈ ഒരു ബോർഡിൻ്റെ ഒരു ക്വാളിറ്റി വൈസ് നോക്കണമെങ്കിൽ നല്ല ഒരു ബോർഡ് തന്നെയാണ്. ഇതിൻ്റെ പുറകിലുള്ള ഈ ഒരു സോൾഡറിങ് മാസ്ക് ഒക്കെ നോക്കിയാലും പി സി ബിയിലെ ക്വാളിറ്റി ഒക്കെ നോക്കിയാലും നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബോർഡ് തന്നെയാണ് ഷാനിൻ്റെ ബോർഡ്. എല്ലാവർക്കും അറിയാം നല്ല ക്വാളിറ്റി ഉള്ള നല്ല പെർഫോമൻസ് ഉള്ള ഒരു ബോർഡാണ് ഷാനിൻ്റെ ബോർഡ്. അപ്പോൾ ഈ ഒരു ബോർഡിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ 7294 ബ്രിഡ്ജ് ചെയ്ത് രണ്ട് ഐ സികൾ ബ്രിഡ്ജ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ 7294 ബ്രിഡ്ജ് ചെയ്ത ഐ സി ബ്രിഡ്ജ് ചെയ്തിട്ടുള്ള ബോർഡ് നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്. ഈ 7294 കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓഡിയോ ഐ സികളിൽ ടോപ്പ് എൻഡിൽ നിൽക്കുന്ന ഒരു ഐ സിയാണ് 7294. അതായത് നമ്മൾ എല്ലാം 38 86 കഴിഞ്ഞാൽ പിന്നീട് മുൻനിരയിൽ നിൽക്കുന്ന ഒരു ഐ സിയാണ് 7294. എസ് ടി മൈക്രോ കൺട്രോൾസ് എന്ന് പറഞ്ഞ കമ്പനിയാണ് ഈ 7294 നിർമ്മിച്ചിട്ടുള്ളത്. കൂടെ തന്നെ ഈ ഒരു ഐ സിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഐ സിക്ക് നല്ല ബാസ് റെസ്പോൺസും നല്ല ഓഡിയോ ക്വാളിറ്റിയും ആണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഐ സി തന്നെയാണ്. അതുകൊണ്ട് തന്നെ പല പ്രമുഖ ബ്രാൻഡുകളും അവരുടെ പല ഓഡിയോ സിസ്റ്റത്തിലും ഈ ഐ സി ബ്രിഡ്ജ് ചെയ്തും ബ്രിഡ്ജ് ചെയ്യാതെയും സബ് വൂഫറിന് വേണ്ടിയും ചാനലുകൾക്ക് വേണ്ടിയും ഉപയോഗിച്ച് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഐ സിക്ക് ഇത്രയും പേര്. കൂടെ തന്നെ ഈ ഒരു ബോർഡിന് അതുപോലെ തന്നെ നല്ലൊരു പെർഫോമൻസ് കിട്ടുന്ന ഒരു രീതിയാണ്. 7294 ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ഒരു ഔട്ട്പുട്ടാണ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് 25/25 AC സപ്ലൈ ആണ് നമുക്കിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഹീറ്റ് സിങ്ക് വളരെ ചെറുതാണ്. നമ്മൾ അഡീഷണൽ വേറെ ഹീറ്റ് സിങ്ക് ഇവിടെ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏകദേശം ഒരു 900-950 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഐ സിക്ക് നല്ല വിലയുണ്ട്. 245 രൂപയോളം ഇപ്പം ഐ സിക്കും വില വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ബോർഡിന് ഇത്രയും പ്രൈസ് കൂടുതൽ. കൂടാതെ തന്നെ നമുക്ക് ഇവിടെ വരുന്നതെന്ന് വെച്ചാൽ 100 വാട്ട് മാക്സിമം 100 വാട്ട് ഔട്ട്പുട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഐ സി ബ്രിഡ്ജ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് 200 വാട്ടോളം നമുക്ക് ഏറ്റവും ഇവിടെ എടുക്കാൻ പറ്റും. നല്ല രീതിയിലുള്ള പവർ ഔട്ട്പുട്ട് തരുന്ന ഒരു ഐ സി തന്നെയാണ്. ഈ ഒരു ബോർഡ് വളരെ ചെറുതാണ്. വളരെ ചെറുതാണെന്ന് വെച്ചാൽ വളരെ ചെറുതാണ്. കാര്യം 7294 ഒരുപാട് കമ്പോണൻസ് ഒന്നും വേണ്ട, വളരെ കുറച്ച് കമ്പോണൻസ് മതി. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ അത് പെർഫോം ചെയ്യും എന്നുള്ളതാണ് ഐ സിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ടുള്ളത്. ഇവിടെ പോസിറ്റീവ് നെഗറ്റീവ് ഗ്രൗണ്ട് എല്ലാം അവർ കൃത്യമായിട്ട് ഈ ബോർഡിൻ്റെ പുറകിലും ഫ്രണ്ടിലും മാർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡിലെ സ്പീക്കർ ഔട്ടും വളരെ കൃത്യമായിട്ടും മാർക്ക് ചെയ്തിട്ടുണ്ട്. നോർമൽ രീതിയിൽ ഈ ഒരു ഐ സിക്ക് 25/25 AC നമ്മൾ കൊടുക്കാനായിട്ടുള്ളത്. 4 ohms അത് 100 വാട്ട് നമുക്ക് 8 ohms അതിൻ്റെ പകുതി വോട്ട് അതായത് 50 വാട്ട് നമുക്ക് കിട്ടും. പക്ഷേ ഇവിടെ ബ്രിഡ്ജ് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അവിടെ 25 volt ട്രാൻസ്ഫോമർ ഉപയോഗിക്കാം. എന്നാൽ പോലും നമുക്ക് 8 ohms മസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യണം. ഈ ഐ സി വളരെ നല്ല രീതിയിൽ ഹീറ്റ് ആവുന്ന ഒരു ഐ സിയാണ്. അതുപോലെ തന്നെ നല്ലൊരു പെർഫോമൻസ് നമുക്ക് ഈ ഒരു ഐ സിയിൽ നിന്നും കിട്ടുന്നു എന്നുള്ളതാണ് അതൊരു മറ്റൊരു പ്രത്യേകതയായിട്ട് നമുക്ക് എടുത്തു കാണിക്കുന്ന ഒരു കാര്യമാണ്. സബ്വൂഫറിന് വൺ ഓഫ് ദി ബെസ്റ്റ് ബോർഡാണ് ഈ ഒരു ബോർഡ്. എല്ലാവരും കൂടുതലും മോസ്ഫെറ്റും ട്രാൻസിസ്റ്ററാണ് കൂടുതലും സബ്വൂഫറിനായിട്ട് യൂസ് ചെയ്യുന്നുള്ളത്. പക്ഷേ ഈ ഒരു ഐ സി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് 7294 നല്ലൊരു ഓഡിയോ ഔട്ട്പുട്ടും നല്ല ബാസ് റെസ്പോൺസ് ഉള്ള ഐ സി ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു പെർഫോമൻസ് സബ്വൂഫറിൻ്റെ സൈഡിൽ നിന്ന് നൽകും എന്നുള്ളതാണ്. ഈ ഒരു ബോർഡ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ രോഹിണി ഇലക്ട്രോണിക്സ് ട്രിവാൻഡ്രം അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.